PSC മാസ്റ്റർ എന്ന ചാനലിന്റെ എല്ലാ ക്ലാസുകളും ലഭിക്കാൻ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്താലും PSC ക്ലാസുകൾ ആദ്യമേ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ ബെൽ ബട്ടണും കൂടി അമർത്തുക. ഹായ് ഫ്രണ്ട്സ്, ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് മലയാളം എന്ന ഭാഗത്തു നിന്നും വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതുമ്പോൾ, ഈ അടുത്ത് നടന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാമിന് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കാവ്യോപകരണം പിരിച്ചെഴുതുമ്പോൾ, കാവ്യ അധികം ഉപകരണം, കാവ്യ കൂട്ടണം ഉപകരണമാണ് കാവ്യോപകരണം. അതേ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ ഉൾപ്പെടുത്തിയത്. വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതുമ്പോൾ വിദ്യുത് കൂട്ടണം ശക്തി, വിദ്യുത് ശക്തിയാണ് കറക്റ്റ് ആൻസർ. ഒന്നാമത്തെ ഓപ്ഷനാണ് കറക്റ്റ് ഓപ്ഷൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രാവിലെ എന്ന പദം പിരിച്ചെഴുതുക. രാവിലെ എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം രാവിൽ കൂട്ടണം എ, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇതും LDC പരീക്ഷയിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. രാവിലെ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ രാവിൽ കൂട്ടണം എ എന്നതാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, നന്മ എന്ന പദം പിരിച്ചാൽ, നന്മ എന്ന പദം പിരിച്ചാൽ നൽ കൂട്ടണം മായാണ് നന്മ. അടുത്ത ക്വസ്റ്റ്യൻ, അത്യന്തം എന്ന പദം പിരിച്ചെഴുതുക. അത്യന്തം എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം അതി കൂട്ടണം അന്തം, അതി കൂട്ടണം അന്തം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അത്യന്തം പിരിച്ചെഴുതിയാൽ അതി കൂട്ടണം അന്തം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനസ്സാക്ഷി പിരിച്ചെഴുതിയാൽ, മനസ്സാക്ഷി എന്ന പദം പിരിച്ചെഴുതിയാൽ മന കൂട്ടണം സാക്ഷി. ഒന്നാമത്തെ ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇതേപോലെ LDC പരീക്ഷയിൽ വന്ന രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പുളിങ്കുരു, പുളി കൂട്ടണം കുരു, പുളിങ്കുരു. കണ്ണീർ, കൺ കൂട്ടണം നീർ, കൺ അധികം നീറാണ് കണ്ണീർ. കലവറ, കലം കൂട്ടണം അറ, കലവറ. ഇവയൊക്കെ LDC പരീക്ഷകളിൽ, PSCയുടെ LDC പരീക്ഷകളിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനിയും ഡിഗ്രി ലെവൽ എക്സാമുകളിലും ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അതായത് കോംപ്ലിമെൻ്റ് എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ മലയാളം അർത്ഥം, ഇത് ഈ കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എക്സാമിന് വന്നിട്ടുള്ളതായിരുന്നു. അതേപോലെ വന്ന PSC ചോദിച്ച മറ്റ് ചില ക്വസ്റ്റ്യൻസ് നോക്കാം. വാഷ് ഡേർട്ടി ലിനൻ ഇൻ പബ്ലിക് എന്നതിൻ്റെ ഉചിതമായ മലയാള ശൈലി കണ്ടെത്തുക. വാഷ് ഡേർട്ടി ലിനൻ ഇൻ പബ്ലിക് എന്നതിൻ്റെ ഉചിതമായ മലയാള ശൈലി വിഴുപ്പലക്കുക. വാഷ് ഡേർട്ടി ലിനൻ ഇൻ പബ്ലിക് എന്നതിൻ്റെ മലയാള ശൈലിയാണ് വിഴുപ്പലക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഹോം ട്രൂത്ത് എന്നതിന് തുല്യമായ അർത്ഥം ഏത്? ഹോം ട്രൂത്ത്, ഇതിൻ്റെ അർത്ഥമാണ് അപ്രിയ സത്യം. അപ്രിയ സത്യത്തെയാണ് ഹോം ട്രൂത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വൺ ഹൂ ഈസ് ഡ്രിവൺ ടു ദ വാൾ എന്നതിൻ്റെ ശരിയായ അർത്ഥം, വൺ ഹൂ ഈസ് ഡ്രിവൺ ടു ദ വാൾ എന്നതിൻ്റെ ശരിയായ അർത്ഥമാണ് ഗതികെട്ടവൻ. അടുത്ത ക്വസ്റ്റ്യൻ, ടു ലീവ് നോ സ്റ്റോൺ അൺടേൺഡ്, ഈ പ്രയോഗത്തിൻ്റെ സമാന അർത്ഥം വരുന്നത്. ടു ലീവ് നോ സ്റ്റോൺ അൺടേൺഡ്, ഈ പ്രയോഗത്തിൻ്റെ സമാന അർത്ഥം വരുന്നതാണ് സമഗ്രമായി അന്വേഷിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ടു ലെറ്റ് ദ കാറ്റ് ഔട്ട് ഓഫ് ദ ബാഗ് എന്നതിൻ്റെ ശരിയായ അർത്ഥമാണ് രഹസ്യം പുറത്തറിയിക്കുക. ടു ലെറ്റ് ദ കാറ്റ് ഔട്ട് ഓഫ് ദ ബാഗ് എന്നതിൻ്റെ ശരിയായ അർത്ഥം രഹസ്യം പുറത്തറിയിക്കുക. ആറാമത്തെ ചോദ്യം, ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെൻറ്റ്, ഇതിൻ്റെ വിവർത്തനം വിപരീതാർത്ഥ പ്രശംസ. ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെൻറ്റ് എന്നതിൻ്റെ മലയാള വിവർത്തനമാണ് വിപരീതാർത്ഥ പ്രശംസ. അടുത്ത ക്വസ്റ്റ്യൻ, ടോക്കൺ സ്ട്രൈക്ക് എന്നത് എന്താണ്? ടോക്കൺ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ സൂചനാ പണിമുടക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, കർട്ടൻ ലെക്ചർ അർത്ഥമുള്ള എന്നതിന് അർത്ഥമുള്ള ശൈലി, മലയാള ശൈലിയാണ് തലയണ മന്ത്രം. കർട്ടൻ ലെക്ചർ എന്ന ഇംഗ്ലീഷ് പദത്തിന് അർത്ഥമുള്ള മലയാള ശൈലിയാണ് തലയണ മന്ത്രം. അടുത്ത ക്വസ്റ്റ്യൻ, ലിവിംഗ് ഡെത്ത് എന്നതിൻ്റെ മലയാള വിവർത്തനം. ഉത്തരം ചത്തതിനൊക്കുമേ ജീവിച്ചിരിപ്പിലും. ലിവിംഗ് ഡെത്ത് എന്നതിൻ്റെ മലയാള വിവർത്തനമാണ് ചത്തതിനൊക്കുമേ ജീവിച്ചിരിപ്പിലും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഈ ഒരു ടൈപ്പിലുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. LDC പരീക്ഷയിൽ വന്നവയാണ് ഇവയൊക്കെ. ടു ഗോ ഓൺ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം, ടു ഗോ ഓൺ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം തുടരുക.
അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് നോക്കാം. അതായത് പദങ്ങളും അവയുടെ അർത്ഥവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഈ കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാമിന് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ബന്ധുരം എന്ന വാക്കിൻ്റെ അർത്ഥം. ബന്ധുരം എന്ന വാക്കിൻ്റെ അർത്ഥം ചോദിച്ചിരുന്നു. LDC പരീക്ഷകളിൽ ഈ ഒരു സെക്ഷനിൽ നിന്നും വന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. മനീഷ എന്ന പദത്തിൻ്റെ അർത്ഥം, മനീഷ എന്ന പദത്തിൻ്റെ അർത്ഥമാണ് ബുദ്ധി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എപ്പോഴും എന്ന അർത്ഥം വരുന്ന പദം, എപ്പോഴും എന്ന അർത്ഥം വരുന്ന പദമാണ് സർവദ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കാരവം എന്ന പദത്തിൻ്റെ അർത്ഥം, കാരവം എന്ന പദത്തിൻ്റെ അർത്ഥം കാക്ക. കാക്കയുടെ മറ്റു പര്യായങ്ങളാണ് അരിഷ്ടം, വായസം, ബലിബുക്ക്, ഏകദൃഷ്ടി. ഇവയൊക്കെ കാക്കയുടെ പര്യായങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിനദം എന്ന വാക്കിൻ്റെ അർത്ഥം, നിനദം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് നാദം. നാദം, ശബ്ദം, ആരവം, ഒലി എന്നിവയൊക്കെ ഇതിൻ്റെ പര്യായങ്ങളാണ്. നിനദം എന്ന വാക്കിൻ്റെ അർത്ഥം നാദം എന്നാണ്. പര്യായങ്ങളാണ് ശബ്ദം, ആരവം, ഒലി എന്നിവ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിണം എന്നർത്ഥം വരുന്ന പദം, നിണം എന്നർത്ഥം വരുന്ന പദം. ഉത്തരം രുധിരം. രക്തത്തിൻ്റെ മറ്റൊരു പര്യായമാണ് നിണം. രക്തം, രുധിരം, ശോണിതം, നിണം എന്നിവയൊക്കെ പര്യായങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കൂപം എന്ന പദത്തിൻ്റെ അർത്ഥം, കൂപം എന്ന പദത്തിൻ്റെ അർത്ഥം കിണർ. കിണർ എന്നാണ് കൂപത്തിൻ്റെ അർത്ഥം. കൂപം, കൂപകം, ഉദപാനം എന്നിവയൊക്കെ ഇതിൻ്റെ പര്യായങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അനുകൻ എന്ന പദത്തിൻ്റെ അർത്ഥം, അനുകൻ എന്ന പദത്തിൻ്റെ അർത്ഥം. ഉത്തരം കാമുകൻ. അനുകൻ എന്ന മലയാള പദത്തിൻ്റെ അർത്ഥം കാമുകൻ എന്നാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഹരിണം എന്ന പദത്തിൻ്റെ അർത്ഥം, ഹരിണം എന്ന പദത്തിൻ്റെ അർത്ഥമാണ് മാൻ. മാനിനെ പറയുന്ന പേരാണ് ഹരിണം. ഹരിണത്തിൻ്റെ മറ്റു പര്യായങ്ങളാണ് ഏണം, സുലോചനം എന്നിവ. അടുത്ത ക്വസ്റ്റ്യൻ, ഇലയുടെ പര്യായമല്ലാത്ത പദം, ഇലയുടെ പര്യായമല്ലാത്ത പദം ഏത്? ഓപ്ഷൻസ് കൊടുത്തത് പലാശം, ചതനം, ബഹുളം, ബർഹം. പലാശം, ചതനം, ബഹുളം, ബർഹം. ഇതിൽ ഉത്തരം ഇലയുടെ പര്യായമല്ലാത്ത പദമാണ് ബഹുളം. ഈ 2013 നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ഇലയുടെ പര്യായമല്ലാത്ത പദമാണ് ബഹുളം. പത്രം, പർണം, പലാശം, ചതനം, ബർഹം എന്നിവ ഇലയുടെ പര്യായ പദങ്ങളാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സ്വർണം എന്ന അർത്ഥം വരാത്ത പദം, സ്വർണം എന്ന അർത്ഥം വരാത്തത്. ഓപ്ഷൻസ് കൊടുത്തത് കനകം, ഹിരണ്യം, ദിവം, ഹേമം. സ്വർണം എന്ന അർത്ഥം വരാത്തത് ദിവം എന്നതാണ്. സ്വർണത്തിൻ്റെ പര്യായങ്ങളാണ് കനകം, ഹിരണ്യം, ഹേമം, കാഞ്ചനം തുടങ്ങിയവ. ഇനി നമുക്ക് കുറച്ച് പദങ്ങളും അവയുടെ പര്യായങ്ങളും പരിചയപ്പെടാം. അച്ഛൻ, അച്ഛൻ്റെ പര്യായങ്ങളാണ് പിതാവ്, ജനകൻ, ജനിതാവ്, താതൻ. അതിര്, അതിരിൻ്റെ പര്യായ പദങ്ങളാണ് പരിധി, സീമ, എലുക. അമൃത് എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളാണ് പീയുഷം, സുധ, നിർജ്ജരം. അമ്പ് എന്ന പദത്തിൻ്റെ പര്യായ പദം ശരം, സായകം, ബാണം. ശരം, സായകം, ബാണം എന്നിവ അമ്പ് എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളാണ്. ഇനി വരുന്ന പരീക്ഷകളിൽ ചിലപ്പോൾ, അതായത് സായകം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ സായകം എന്ന പദത്തിൻ്റെ അർത്ഥം ഏത് എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പദങ്ങൾ, പര്യായങ്ങൾ ഇവ പഠിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ആകാശം, ആകാശം എന്നതിൻ്റെ പര്യായങ്ങളാണ് അംബരം, വാനം, ഗഗനം, നഭസ്. ആകാശത്തിൻ്റെ പര്യായങ്ങളാണ് അംബരം, വാനം, ഗഗനം, നഭസ്. അടുത്തത് കടൽ, കടലിൻ്റെ പര്യായങ്ങളാണ് ആഴി, അബ്ദി, വാരിധി, അർണവം, അമ്പുതി. കണ്ണ് എന്ന പദത്തിൻ്റെ പര്യായങ്ങളാണ് അക്ഷി, നയനം, ലോചനം, ചക്ഷുസ്. കണ്ണാടി എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളാണ് ആദർശം, മുകുരം, ദർപ്പണം, കർക്കരം. ആദർശം, മുകുരം, ദർപ്പണം, കർക്കരം എന്നിവ കണ്ണാടിയുടെ പര്യായ പദങ്ങളാണ്.
അടുത്തത് കാട്. കാട് എന്ന പദത്തിന്റെ പര്യായങ്ങളാണ് അടവി, കാനനം, വിപിനം, കാന്താരം. താമര എന്ന പദത്തിന്റെ പര്യായ പദങ്ങളാണ് അംബുജം, കമലം, നളിനം, പത്മം. അടുത്തത് നാവ്. നാവ് എന്ന പദത്തിന്റെ പര്യായ പദങ്ങളാണ് രസന, ജിഹ്വ, രസജ്ഞ. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയ പദങ്ങളും അവയുടെ പര്യായങ്ങളും. കൂടുതൽ പര്യായ പദങ്ങൾ അടുത്ത മലയാളം വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ രേഖപ്പെടുത്താവുന്നതാണ്. താങ്ക് യു.